ഫ്രണ്ട്സ്, അഗെയിൻ വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ആമിസ്റ്റോക്സ്. അപ്പോൾ ഇന്ന് നമ്മൾ വേസ്റ്റ് മെറ്റീരിയൽ യൂസ് ചെയ്തിട്ട് ഒരു അടിപൊളി മാലയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഞാൻ ഇതാ ഒരു കാർഡ്ബോർഡ് പീസ് എടുത്തിട്ടുണ്ട്, ഒരു വേസ്റ്റ് കാർഡ്ബോർഡ് പീസ്, എന്തിൻ്റെ മേളിൽ നിന്നിട്ടൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 3 സെൻറ്റിമീറ്ററിലുള്ള സ്ക്വയറാണ് നമുക്ക് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഒരെണ്ണമല്ല, രണ്ടെണ്ണം കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ 3 സെൻറ്റിമീറ്റേഴ്സിൽ 2 സ്ക്വയേഴ്സ് ഇതിൻ്റെ മേളിനായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഒരുപാട് കട്ടിയുള്ള കാർഡ്ബോർഡും എടുക്കേണ്ട, പക്ഷേ നല്ല കട്ടി കുറവുള്ള കാർഡ്ബോർഡും എടുക്കേണ്ട. ഈ ഒരു നമുക്കിത് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും എത്രത്തോളം കട്ടിയുള്ളതാണെന്നുള്ളത്. അപ്പോൾ ഈ ഒരു കട്ടിയിലുള്ളത് എടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ 3 സെൻറ്റിമീറ്റേഴ്സിലുള്ള 2 പീസ് ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പെയിൻറ്റ് ചെയ്തെടുക്കണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളേഴ്സ് ഇതിന് വേണ്ടിയിട്ട് ചൂസ് ചെയ്യാം. ഞാൻ വൈറ്റാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഒന്നുകിൽ നിങ്ങൾക്ക് വല്ല പേപ്പേഴ്സ് ഒട്ടിച്ച് കൊടുക്കാം, അതായത് ഗ്ലിറ്റർ ഫോം ഷീറ്റോ അങ്ങനെ എന്തെങ്കിലും ഒട്ടിച്ച് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ പെയിൻറ്റ് ചെയ്യാം. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്, നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾക്കനുസരിച്ച് നിങ്ങൾക്കത് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിത് കംപ്ലീറ്റ്ലി ഒന്ന് വൈറ്റ് പെയിൻറ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എന്നും വരാറുള്ള കാര്യമാണ് നമ്മുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട്. ഇതുവരെ ഫോളോ ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യണേ. ആമി തന്നെയാണ് പേര്. നമ്മുടെ ഈ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിലായിട്ട് ഞാൻ ലിങ്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് കയറി നോക്കി ഇഷ്ടമാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാ നമ്മുടെ പെയിൻറ്റൊക്കെ ഉണങ്ങി വന്നിട്ടുണ്ട്, നല്ല ക്യൂട്ടായി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇതിനു വേണ്ടി എടുത്തിട്ടുള്ളത് ബ്ലാക്ക് കളറിലുള്ള ത്രെഡാണ്. നോർമലി നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ എടുക്കുന്ന ത്രെഡാണ് കേട്ടോ, എംബ്രോയിഡറി ത്രെഡാണ്. കുറച്ച് കട്ടിയുണ്ട്. നമ്മൾ സാധാരണ മെഷീൻ ത്രെഡാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു 4-5 ഇതിലെടുത്താൽ മതി കേട്ടോ. അപ്പോൾ കുറച്ച് കട്ടികൾ നമുക്ക് കിട്ടുമല്ലോ. എന്നിട്ട് എന്താ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഫെവിക്കോളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഗ്ലൂ എടുത്തിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഈ ത്രെഡ് വെച്ചിട്ട് ആണ് ഇതൊന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ത്രെഡ് ഇതുപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുകയാണ്. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് അത് കറക്റ്റായിട്ട് മനസ്സിലാവും ഞാൻ എങ്ങനെയാണ് ചെയ്യണമെന്നുള്ളത്. അപ്പോൾ ആ ഒരു രീതി നിങ്ങൾ ഫോളോ ചെയ്യുക കേട്ടോ. ഒരു 3 ലെയറായിട്ടാണ് ഞാൻ ഒരു സൈഡ് ഒട്ടിച്ച് കൊടുക്കുന്നത്. ഇതിൻ്റെ ബാക്ക് സൈഡ് കാണാൻ നല്ല വൃത്തിയായിരിക്കും, പേടിക്കേണ്ട കേട്ടോ. ബാക്ക് സൈഡൊക്കെ നമ്മൾ കവർ ചെയ്യും. അത് കാരണം ഫ്രണ്ടിൽ നല്ല നീറ്റായിട്ട് കിട്ടിയാൽ മതി കേട്ടോ. നമ്മൾ കമ്മൽ കാണുന്ന ആ ഒരു ഭാഗമല്ലേ, അത് നല്ല നീറ്റായിട്ട് കിട്ടിയാൽ മതി. അപ്പോൾ 3 ലെയർ ഞാൻ ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം എക്സസ് ആയിട്ടുള്ള പാർട്ട് നമുക്ക് കട്ട് ചെയ്ത് കളയാം. 2 സൈഡും ബാക്കിലേക്കായിട്ട് കൂട്ടി ഒട്ടിച്ച് കൊടുക്കുക. അതിനുശേഷം എക്സസ് ആയിട്ടുള്ള പാർട്ട് കട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ ത്രെഡ് ഒട്ടിച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് ഈ ഒരു രീതിയിലാണ് കിട്ടുക. ഇനി നമുക്ക് അതിൻ്റെ ഓപ്പോസിറ്റായിട്ടും ഇതുപോലെ ത്രെഡ് ഒട്ടിച്ച് കൊടുക്കണം. അപ്പോൾ ഞാനിതുപോലെ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഗ്ലൂ അപ്ലൈ ചെയ്തു, അതിൻ്റെ മുകളിലേക്കായിട്ട് ത്രെഡ് വെച്ച് കൊടുത്തു. എന്നിട്ട് നമുക്ക് അതിൻ്റെ ഉള്ളിലായിട്ട് കുറേ കുട്ടി കുട്ടി സ്ക്വയേഴ്സ് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. ലാസ്റ്റ് ഒട്ടിച്ച് കഴിയുമ്പോൾ നമുക്ക് എക്സസ് ആയിട്ട് ഇങ്ങനെ ഒരു പാർട്ട് കിട്ടും, അത് കട്ട് ചെയ്ത് കളയണ്ട കേട്ടോ. അവിടെ നമുക്കൊരു ബീഡ്സ് കോർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ബ്ലാക്ക് കളറിലുള്ള ഒരു ബീഡാണ് എടുത്തിട്ടുള്ളത്. അത് ജസ്റ്റ് ഇതുപോലെ കോർത്ത് കൊടുക്കുക. എന്നിട്ട് ബാക്ക് സൈഡിലേക്ക് മടക്കിയിട്ട് നമ്മൾ ഒട്ടിച്ച് കൊടുക്കുക കേട്ടോ. ഇതാ ഞാൻ ഇതുപോലെ ഒരു കമ്പി എടുത്തിട്ടുണ്ട് കേട്ടോ. നോർമലി നമ്മൾ ഫ്ലവേഴ്സൊക്കെ ഉണ്ടാക്കണില്ലേ, ആ ഒരു കമ്പിയാണ്. അത് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് ഒന്ന് ജസ്റ്റ് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മൾ മാലയാണ് ഉണ്ടാക്കുന്നത്, അപ്പോൾ അതിൻ്റെ ത്രെഡൊക്കെ വെച്ച് കൊടുക്കണമെങ്കിൽ ഇതുപോലെ ഒരു സംഭവം വേണം, ഒരു ഹുക്ക് വേണം. അപ്പോൾ അത് വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഗ്ലൂ എടുത്തിട്ട് ഞാൻ എന്താ ഇതൊന്ന് നമ്മുടെ ഏറ്റവും ടോപ്പിലായിട്ടൊന്ന് ഒട്ടിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മൾ ഹുക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വേറൊരു പീസ് ഉണ്ടായിരുന്നില്ലേ, അതായത് ആദ്യം നമ്മൾ 2 പീസ് കട്ട് ചെയ്തിട്ടില്ലേ 3 സെൻറ്റിമീറ്റർ സ്ക്വയറിൻ്റെ. അപ്പോൾ ആ 2-ാമത്തെ പീസ് ഇതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് വെച്ച് ഒട്ടിച്ച് കൊടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് കാണാൻ നല്ല വൃത്തിയായിടാവില്ലേ. അപ്പോൾ അത് കാരണം ബാക്ക് സൈഡിൽ ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഒന്ന് നല്ല വൃത്തിയായിട്ട് ഒട്ടിച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ നമുക്കതൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഡെക്കറേറ്റ് ചെയ്യണതൊക്കെ ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം കേട്ടോ. ഞാൻ കുറച്ച് സീക്വൻസ് എടുത്തിട്ടുണ്ട്, കുട്ടി കുട്ടി സീക്വൻസാണ്. അപ്പോൾ അത് നമ്മൾ ഇതിൻ്റെ ഇടയിലായിട്ടൊന്ന് വെച്ച് ഒട്ടിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഈ കുഞ്ഞു കുഞ്ഞു സ്ക്വയേഴ്സ് ഇല്ലേ, നമ്മൾ ത്രെഡ് വെച്ച് ഒട്ടിച്ച സ്ക്വയേഴ്സ്, അതിൻ്റെ ഉള്ളിലായിട്ട് നമ്മൾ ഈ ബീഡ്സ് ഓരോന്നായിട്ടും ഒട്ടിച്ച് കൊടുക്കുക. ആക്ച്വലി ഇത് ക്യാമറയ്ക്ക് കാണാനില്ല, കാരണം ഒരു വൈറ്റ് ഷെയ്ഡിലുള്ളൊരു ബീഡ്സ് തന്നെയായിരുന്നു ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് സീക്വൻസ്. അത് കാരണമാണ് കറക്റ്റായിട്ട് ക്യാമറയ്ക്ക് കാണാത്തത്. പിന്നെ ലൈറ്റിങ്ങിൻ്റെ കുറച്ച് പ്രശ്നമുണ്ട്, പക്ഷേ നല്ല ക്യൂട്ടായി വന്നിട്ടുണ്ട് കേട്ടോ. അത് ഒട്ടിച്ചപ്പോഴേക്കും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വേറെ കളേഴ്സൊക്കെ ചൂസ് ചെയ്യാം. അപ്പോൾ ഒന്നും കൂടെ നല്ല ഗ്ലൈസിങ് ആയിട്ട് നല്ല ഇതിൽ ഫീൽ ചെയ്യും നമുക്ക്.
ഇതുപോലെ നമ്മുടെ പെൻഡൻ്റ് ഒക്കെ നല്ല രീതിയിൽ ഡെക്കറേറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതിനൊരു ജംപ് റിങ്സ് വെച്ച് കൊടുക്കാം. കാരണം നമുക്ക് ത്രെഡ് ഇട്ട് കൊടുക്കണ്ടേ. അപ്പോൾ ഒരു ജംപ് റിങ്സ് എടുത്തിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ബ്ലാക്ക് ത്രെഡ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ബാക്ക് സൈഡിലേക്കായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ അത്യാവശ്യം നല്ല ലെങ്ത്തിലുള്ളൊരു മാലയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അത് കാരണം എനിക്ക് ബാക്കിൽ ജസ്റ്റ് ഒന്ന് ഒരു നോട്ട് ഇട്ട് കൊടുക്കേ വേണ്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ബാക്കിൽ ഹുക്കൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു കുട്ടി വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നും വരാനുള്ളതുപോലെ ദയവ് ചെയ്തിട്ട് ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ എനിക്ക് കമൻറ്റ് ചെയ്യുക. മാത്രമല്ല ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം ഒരു ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തിട്ട് അതിൽ ഓൾന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ ആ ഒരു സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഇൻഷാ അള്ളാ മറ്റൊരു അടിപൊളി വീഡിയോ എത്തി നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരേക്കും ടേക്ക് കെയർ ആൻഡ് താങ്ക് യു ഫോർ വാച്ചിങ്.